നമസ്കാരം. അസ്ട്രോളജി ക്ലാസ്സിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ഹൊറോസ്കോപ്പ് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. ചിലത് കരിയറിന് വേണ്ടിയിട്ടുള്ളതുണ്ട്, ചിലത് മഹാദശ അനാലിസിസ് ഉണ്ടായിരുന്നു, ചിലത് മാരേജിന് വേണ്ടിയിട്ടുള്ള ഉണ്ടായിരുന്നു. അതെല്ലാം നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരണം എന്നുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ചാനലിൽ പ്രാക്ടീസിങ് ആയിട്ടുള്ള ഒത്തിരി അസ്ട്രോളജേഴ്സ് നോക്കുന്നുണ്ട്. അറിയാവുന്ന കാര്യമാണ് പറയുന്നത്, പക്ഷേ അവർക്ക് കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്ലാസ് ഹെൽപ്പ് ചെയ്യും. പിന്നെ അസ്ട്രോളജി അറിയാത്തവരുമുണ്ട്, മോഡറേറ്റ്ലി അറിയാവുന്നവരുമുണ്ട്. നിങ്ങൾ കുറച്ച് സമയമെടുത്ത് ഈ ക്ലാസ് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ മാത്രമല്ല നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ലൈഫിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ടും, ഇപ്പോൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഇവൻറ്റുകൾ ഉണ്ടെങ്കിൽ തന്നെ അതിനെ അതിൻ്റെ അർത്ഥത്തോടുകൂടി മനസ്സിലാക്കാനുമായിട്ടുള്ള ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയമാണ് മഹാദശ അപഹാരം. പലർക്കും അറിയാം ദശ എന്തൊക്കെയാണെന്ന്. അതായത് നമ്മുടെ ലൈഫ് പല പ്ലാനറ്ററി പീരീഡായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 9 ഗ്രഹങ്ങളുണ്ട്, അപ്പോൾ 9 മഹാദശകളുണ്ട്, അതുപോലെ തന്നെ 9 അപഹാരങ്ങളുണ്ട്, പിന്നെ 9 പ്രത്യന്തര ദശകളുണ്ട്. വേദിക് അസ്ട്രോളജിയിൽ മഹാദശ അപഹാരം എന്ന് സൂചിപ്പിക്കുന്ന വിംശോത്തര ദശയാണ്. ഈ വിംശോത്തര ദശ അല്ലാതെ പല ടൈപ്പ് ദശകളുണ്ട്. അഷ്ടോത്തര ദശയുണ്ട്, യോഗിനി ദശയുണ്ട്, ജൈമിനി ചാരദശയുണ്ട്. പക്ഷേ വേദിക് അസ്ട്രോളജിയിൽ പ്രൈമറിലി ആയിട്ട് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് മഹാദശ അപഹാരമാണ്. ഈ അഷ്ടോത്തര ദശയും യോഗിനിയും ജൈമിനി ചാരദശയും ഒക്കെ ഒരു സ്റ്റെപ്പ് അഹെഡ് ആയിട്ടുള്ള ടെക്നിക്കൽ, ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാൽക്കുലേഷനാണ്. പക്ഷേ നമ്മുടെ വിംശോത്തരി മഹാദശ അപഹാരം അത് ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. എൻ്റെ ഗുരുജി ശ്രീ കെ എൻ റാവുജി എപ്പോഴും പറയാറുണ്ട്, ഓരോ ദശയിലും നമ്മുടെ ലൈഫിൻ്റെ ദിശ മാറി മാറി വരുന്നതാണ്. ഇപ്പോൾ 9 ഗ്രഹങ്ങളുടെയും മഹാദശയിലും അപഹാരത്തിലും പ്രത്യന്ത ദശയിലും സൂക്ഷ്മദശയിലും പ്രാണദശയിലും ഒന്നും ഒരേ കാര്യങ്ങളായിരിക്കത്തില്ല നാം ഫോക്കസ് ചെയ്യുന്നത്. സൂര്യദശയിൽ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കത്തില്ല ചന്ദ്രദശയിൽ ഫോക്കസ് ചെയ്യുന്നത്. ചന്ദ്രദശയിൽ ഫോക്കസ് ചെയ്ത കാര്യങ്ങളായിരിക്കത്തില്ല ചൊവ്വാദശയിൽ. ചൊവ്വാദശയിൽ ഫോക്കസ് ചെയ്ത കാര്യങ്ങളായിരിക്കത്തില്ല ശനിദശയിൽ. ഇതെല്ലാം വേറെ വേറെ ക്വാളിറ്റിയോടും വേറെ വേറെ ക്വാണ്ടിറ്റിയോടും കൂടിയാണ് നമ്മുടെ ലൈഫിൽ വരുന്നത്. നാം ജനിക്കുമ്പോൾ ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ദൈവം നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സംഭവിക്കണമെന്ന്. ചിലർക്ക് മാരേജ് ചെയ്യാനുള്ള പ്രോമിസ് ഉണ്ട്, ചിലർക്ക് മാരിറ്റൽ ലൈഫിനുള്ള പ്രോമിസ് ഇല്ല. ചിലർക്ക് കുട്ടികൾ ഉണ്ടാകാനുള്ള പ്രോമിസ് ഉണ്ട്, ചിലർക്ക് കുട്ടികൾ ഉണ്ടാകാനുള്ള പ്രോമിസ് ഇല്ല. ചിലർക്ക് ഗവൺമെൻറ് ജോലിക്കുള്ള പ്രോമിസ് ഉണ്ട്, ചിലർക്ക് ഗവൺമെൻറ് ജോലിക്കുള്ള പ്രോമിസ് ഇല്ല. അപ്പോൾ ഈ പ്രോമിസുകളെ, നല്ലതും കോംപ്ലക്സുമായിട്ടുള്ള പ്രോമിസുകളെ അതിൻ്റെ നമ്മൾ ഹൃദയപൂർവം സ്വാഗതം ചെയ്യണമെന്നാണ്. ഈ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോമിസുകൾ, ഫോർ എക്സാമ്പിൾ വിവാഹം നടക്കാത്ത ഹൊറോസ്കോപ്പുകളുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ആ ഹൊറോസ്കോപ്പുകളുടെ ആ പ്രോമിസിനെ, പ്രപഞ്ചം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോമിസിനെ ഏലസ് കെട്ടിയും പൂജ ചെയ്തും പരിഹാരം ചെയ്തു ഒന്നും മാറ്റാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഒരു കാര്യം വിധിച്ചിട്ടില്ലെങ്കിൽ അതിൽ വിധിക്കപ്പെട്ട കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ രണ്ട് ഹൊറോസ്കോപ്പുകൾ തമ്മിൽ മാച്ച് ചെയ്ത് യോജിച്ച കല്യാണം നടത്താനൊന്നും അതൊന്നും അസ്ട്രോളജിയിലില്ല. ഏതോ ഒരു മണ്ടനാണ് ആദ്യമായിട്ട് ജാതക പൊരുത്തം കണ്ടുപിടിച്ചത്. അത് ഒരിക്കലും വാലിഡ് ആയിട്ടുള്ള തിയറി അല്ല അസ്ട്രോളജിയിൽ. ഹൊറോസ്കോപ്പ് മാച്ചിങ് എന്നൊക്കെ പറഞ്ഞാൽ അസ്ട്രോളജിയുടെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസിന് എതിരായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിന്ന് മഹാദശ പഠിക്കാം. ഈ പ്രോമിസ്ഡ് ആയിട്ടുള്ള ഇവൻറ്റുകൾ ഓരോ മഹാദശയിലുമാണ് നമ്മുടെ ലൈഫിൽ വരുന്നത്. മഹാദശയിലും പ്രത്യന്ത അപഹാരത്തിലും. മഹാദശ ആണ് മെയിൻ, അതിനെ അപഹാരം ഇത് സെക്കൻഡ്. ഇപ്പോൾ നമ്മളെല്ലാവരും ഏതെങ്കിലുമൊക്കെ ഒരു മഹാദശയിൽ കൂടി ആയിരിക്കും പോകുന്നത്, അപഹാരത്തിലും കൂടി ആയിരിക്കും പോകുന്നത്. ഈ മഹാദശ നമുക്ക് ഫേവറബിൾ ആണോ എന്നറിയണമെങ്കിൽ പല കണ്ടീഷൻസ് ഉണ്ട്, മൾട്ടിപ്പിൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് കണ്ടീഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഗ്ന അധിപൻ. ഇവിടെ ഞാൻ സ്കോർപ്പിയോ വൃശ്ചിക ലഗ്നത്തിനാണ് എടുത്തിരിക്കുന്നത്. നോർത്ത് ഈസ്റ്റിന് നോർത്തും സൗത്ത് ഈസ്റ്റിന് സൗത്തും. സി, ഫസ്റ്റ് ഓഫ് ഓൾ ഇത് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു സ്കില്ലില്ല, ഞാൻ പഠിച്ചിരിക്കുന്ന ഈ ഹൊറോസ്കോപ്പാണ്. നിങ്ങൾക്ക് മനസ്സിലാകാത്തവർക്ക് സൗത്ത് നോക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്, കാരണം വളരെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വൃശ്ചിക
ലഗ്നത്തിൽപ്പെട്ട ഒരാളുടെ ഹൊറോസ്കോപ്പാണ്. ഇതാണ് വൃശ്ചിക ലഗ്നം. വൃശ്ചിക ലഗ്നത്തിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് എടുത്തിരിക്കുന്നത്, ലഗ്നത്തിനും നമ്മൾ ഹൊറോസ്കോപ്പ് വായിക്കുന്നത് ചന്ദ്രനിൽ നിന്നല്ല. ചന്ദ്രൻ ഫാൻസ് ദയവായിട്ട് ക്ഷമിക്കുക. ലഗ്നം, ലഗ്നാധിപന്, മഹാദശ അധിപനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്തായിരിക്കും എന്നാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നോക്കേണ്ടത്. അതായത് പ്ലാനറ്ററി ഫ്രണ്ട്ഷിപ്സ് ഉണ്ട്. ചില ഗ്രഹങ്ങൾ മറ്റ് ഗ്രഹങ്ങളുമായിട്ട് ഫ്രണ്ട്സാണ്, ചില ഗ്രഹങ്ങൾ മറ്റുള്ള ഗ്രഹങ്ങളുമായിട്ട് എനിമിയാണ്, ചിലത് ന്യൂട്രലാണ്. അപ്പോൾ ഒരു വൃശ്ചിക ലഗ്നം അല്ലെങ്കിൽ ഏതെങ്കിലും ലഗ്നമായിക്കോട്ടെ, ആ ലഗ്നത്തിൻ്റെ അധിപനെ നോട്ട് ചെയ്യുക, അത് കഴിഞ്ഞ് മഹാദശ അധിപനെ നോട്ട് ചെയ്യുക. ഈ ലഗ്നാധിപനും മഹാദശ അധിപനും തമ്മിൽ നല്ല റിലേഷൻഷിപ്പാണോ? നല്ല റിലേഷൻഷിപ്പാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്കൊരു ഒരു പോയിൻ്റ് കൊടുക്കാം. ഇനി ഈ ലഗ്നാധിപൻ ഫ്രണ്ട്സിൻ്റെ കൂടെയാണോ നിൽക്കുന്നത്? ലഗ്നാധിപന് ഫ്രണ്ട്സിൽ നിന്നുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഒരു പോയിൻറ്റും കൂടെ കൊടുക്കാം. ലഗ്നാധിപൻ്റെ മുകളിലേക്ക് നല്ല ആസ്പെക്റ്റുകളുണ്ടോ, ദൃഷ്ടികളുണ്ടോ? നല്ല ആസ്പെക്റ്റുകളുണ്ടോ? ഓക്കെ, നിങ്ങൾക്ക് ഒരു പോയിൻറ്റും കൂടെ കൊടുക്കാം. മഹാദശ അധിപൻ ലഗ്നാധിപനുമായിട്ട് കൺജങ്ക്ട് ചെയ്താണ് നിൽക്കുന്നത്. ഈ കൺജങ്ഷൻ വളരെ ട്രിക്കി ആയിട്ടുള്ള കൺജങ്ഷനാണ്. മഹാദശ അധിപൻ ലഗ്നാധിപനുമായിട്ട് മോശം റിലേഷൻഷിപ്പിലാണെങ്കിലും കൺജങ്ഷൻ വരുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു അര പോയിൻ്റ് കൊടുക്കാം. നിങ്ങളുടെ മഹാദശ അധിപൻ വക്രിയാണോ, അസ്തമാണോ, നീചമാണോ, സ്വന്തം രാശിയിലാണോ നിൽക്കുന്നത്, അതും ഒരു മാറ്ററാണ്. ബേസിക്കലി നമുക്കെല്ലാവർക്കും ഒരു തോട്ടുണ്ട്, ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ വളരെ നല്ലതാണ്, സ്വന്തം രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ വളരെ നല്ലതാണ്, മൂലത്രികോണ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളൊക്കെ വളരെ നല്ലതാണ്. അതൊക്കെ വെറും ഒരു തോട്ട് മാത്രമാണ്. നമ്മൾ പ്രാക്ടിക്കലി അസ്ട്രോളജി കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും, എക്സോൾട്ടേഷൻ പ്ലാനറ്റ് ഓൺ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, മൂൽത്രികോണത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ നമ്മളെ ഭയങ്കരമായിട്ടുള്ള സ്റ്റബേണാക്കി മാറ്റുന്നതാണ്. നമുക്ക് അവിടെ ഫ്ലെക്സിബിലിറ്റി വരുന്നില്ല. നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ സൺ എക്സോൾട്ടേഷൻ, സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്നവർക്ക് നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരുമായിട്ട് എങ്ങനെയാണ് ബന്ധം എന്ന് നോക്കിയാൽ മതി. അവരെപ്പോഴും അവരുടെ ഒരു മോഡസ് ഓപ്പറാൻഡി മാത്രം ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ചുറ്റുമുള്ള ആൾക്കാരെല്ലാം അവരെ ഫോളോ ചെയ്യണമെന്നും അവരെ മനസ്സിലാക്കണമെന്നും അങ്ങനെ സ്റ്റബേണാക്കി നിർത്താനായിട്ടാണ് ഈ സ്വന്തം രാശിയിലുള്ള ഗ്രഹങ്ങളും മൂലത്രികോണ രാശിയിലുള്ള ഗ്രഹങ്ങളും എക്സോൾട്ടേഷൻ ആയിട്ടുള്ള ഗ്രഹങ്ങളും നിങ്ങളെ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അത് ലൈഫിൻ്റെ ഒരു 30-35 years ആകുമ്പോഴായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ സ്ട്രാറ്റജികൾ തെറ്റാണെന്നും തെറ്റായിരുന്നുവെന്നും ഒന്ന് മാറ്റിപ്പിടിക്കണമെന്നും ഉള്ള ഒരു ആലോചനയൊക്കെ വരിക. അപ്പോൾ മഹാദശാധിപൻ എക്സോൾട്ടേഷനാണ്, സ്വന്തം രാശിയിലാണ്, മൂലത്രികോണ രാശിയിലാണെന്ന് പറഞ്ഞാൽ മഹാദശ നല്ലതാവണമെന്നില്ല. അത് ബേസിക്കലി മഹാദശ റിസൾട്ട്സിനെ ഇച്ചിരി ഡിലേ ചെയ്യിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ. ഞാൻ കേട്ടിട്ടുള്ള ചില അസ്ട്രോളജേഴ്സ് പറയുന്നത് എക്സോൾട്ടഡ് ആയിട്ടുള്ള പ്ലാനറ്റിൻ്റെ മഹാദശയാണ് നല്ലതായിരിക്കും. അല്ല, അതിൽ നമുക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാനായിട്ട് പാടില്ല. ഇവിടെ വൃശ്ചിക ലഗ്നത്തിന് ഇനി നിങ്ങളുടെ ദശാധിപൻ 6, 8, 12 ഭരിക്കുന്നുണ്ടോ? 6, 8, 12 ഇതാണ്. 6, 8, 12 ഇവിടെ 6, 8, 12 എന്ന് പറയുന്നത് ഇത് 12, പിന്നെ ഏരീസ് ഇത് 6, 1, 2, 3, 4, 5, 6 ഇത് 8, ജെമിനായി 8, ഇത് 12. അപ്പോൾ 6, 8, 12 ഭാവങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസ്ട്രോളജിയിലെ നെഗറ്റീവ് ദുസ്ഥാന ഭാവങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ മഹാദശാധിപൻ ഈ ഭാവങ്ങളെ ഭരിക്കുന്നുണ്ടോ? എങ്കിൽ അതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള മഹാദശയായിരിക്കും, പ്രൊവൈഡഡ് നിങ്ങൾക്ക് വിപരീത രാജയോഗമുണ്ടോ. എന്താണ് വിപരീത രാജയോഗം? 6-ാം ഭാവാധിപൻ 6-ാം ഭാവത്തിൽ തന്നെ നിൽക്കുക, 8-ാം ഭാവാധിപൻ 8-ാം ഭാവത്തിൽ തന്നെ നിൽക്കുക, 12-ാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ തന്നെ നിൽക്കുക. വിപരീത രാജയോഗം, നിങ്ങളുടെ മഹാദശ അധിപന് വിപരീത രാജയോഗം ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്കതൊരു സർവൈവലാണ്.
സർവൈവൽ റേറ്റ് നിങ്ങൾക്ക് കൂടുതലായിരിക്കും. പക്ഷേ വിപരീത രാജയോഗം എന്ന് പറയുമ്പം നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ ഓവർകം ചെയ്തിട്ട് വേണം നിങ്ങൾക്കതിൽ നിന്നുള്ളൊരു പ്രോഗ്രസ് കിട്ടാൻ. അപ്പോൾ വിപരീത രാജയോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് റിസൾട്ട് ആ മഹാദശയിൽ കിട്ടുമെന്ന് വിചാരിക്കേണ്ട. അതിന് നിങ്ങൾക്ക് മഹാദശ തുടങ്ങുമ്പോൾ ഉള്ള ആ ഒരു ബുദ്ധിമുട്ട് കൂടെ ഒരു രണ്ടും അപഹാരമെങ്കിലും കഴിയാതെ അതിൽ നിന്നൊരു നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഇനി വേറൊരു കാര്യം പറയാം, കോണാഭാവങ്ങൾ ഭരിക്കുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? കേന്ദ്ര ആൻഡ് കോണാഭാവങ്ങൾ. കേന്ദ്രഭാവങ്ങൾ ഏതൊക്കെയാണ്? 1, 4, 7, 10. കോണാഭാവങ്ങൾ ഏതൊക്കെയാണ്? 1, 1, 5, 9. ഇത്രയും ഭാവങ്ങൾ ഭരിക്കുന്ന ഗ്രഹങ്ങൾ നാച്ചുറലി ഒരു പോസിറ്റീവ് റിസൾട്ട്സ് ആയിരിക്കും കൊണ്ടുവരുന്നത്, നാച്ചുറലി. അതിൽ കണ്ടീഷൻ സപ്ലൈ ആണ്. എക്സോൾട്ടേഷൻ ആകുമ്പോൾ ഡെബിലിറ്റേഷൻ, എക്സോൾട്ടേഷൻ, മുൾത്രികോണം, ഇതെല്ലാം അത് അപ്ലൈ ചെയ്യും. അപ്പോൾ കേന്ദ്ര ആൻഡ് കോണാഭാവങ്ങൾ ഭരിക്കുന്ന ഗ്രഹങ്ങൾ നാച്ചുറലി നിങ്ങളെ സപ്പോർട്ടീവാണ് നമുക്കങ്ങ് വിചാരിക്കാം. ഉദാഹരണത്തിന് ഈ സ്കോർപ്പിയോ ലഗ്നത്തിനൊരു വളരെ സവിശേഷതയുണ്ട്. അതായത് ലഗ്നാധിപൻ തന്നെ ഇവിടെ നെഗറ്റീവാണ്. ലഗ്നാധിപൻ, വൃശ്ചിക ലഗ്നത്തിന് ലഗ്നാധിപൻ ആരാണ്? ചൊവ്വ. ചൊവ്വ 6 ഭാവം ഭരിക്കുന്നു. അപ്പോൾ അതൊരു നെഗറ്റീവ്, ഒരു മൈനസ് പോയിൻ്റാണ്. ഇനി വ്യാഴം എന്ന് പറയുന്നത് മാരകാഭാവം ഭരിക്കുന്നു, ത്രികോണാഭാവം ഭരിക്കുന്നു. അപ്പോൾ അത് ന്യൂട്രൽ ആയിട്ടുള്ള റിസൾട്ടാണ് കൊണ്ടുവരുന്നത്. മാരകാഭാവം ഏതൊക്കെയാണ്? 2, 7. 2, 7 ഭാവങ്ങൾ എല്ലാ ഹൊറോസ്കോപ്പുകാർക്കും മാരകാഭാവങ്ങളാണ്. ആ മഹാദശയുടെ ആ മാരകാഭാവാധിപൻ്റെ അപഹാര മഹാദശകാലത്തും അപഹാരകാലത്തും വളരെയധികം ഇഷ്യൂസ് കരിയർ റിലേറ്റഡും ഹെൽത്ത് റിലേറ്റഡും ഫിനാൻസ് റിലേറ്റഡും മാരിറ്റൽ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് വളരെ അധികമാണ്. പക്ഷേ മാരകാഭാവം എന്ന് വെച്ചാൽ കൊല്ലും എന്നർത്ഥമില്ല, നമുക്ക് ഒബ്സ്റ്റക്കിൾസ് എപ്പോഴും ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ വൃശ്ചിക ലഗ്നത്തിന് വ്യാഴം എന്ന് പറയുന്നത് 2 മാരകാഭാവവും 5 ത്രികോണഭാവവും ഭരിക്കുന്നതുകൊണ്ട് ന്യൂട്രലൈസ് ചെയ്യപ്പെടും. ഇനി ശനി, ശനി വൃശ്ചിക ലഗ്നത്തിന് 3, 4 മൂന്നാം ഭാവം എന്ന് പറയുന്നത് എന്താണ്? ഒബ്സ്റ്റക്കിൾസിൻ്റെ ഭാവമാണ്, ഇതൊരു നെഗറ്റീവ് ഭാവമാണ്. പക്ഷെ നമ്മൾ ബേസിക്കലി മൂന്നാം ഭാവത്തിന് ഭയങ്കര കറേജിൻ്റെ ഭാവമായതുകൊണ്ട് അത്രമാത്രം നെഗറ്റിവിറ്റി കൊടുക്കത്തില്ലെങ്കിലും മൂന്നാം ഭാവത്തിൻ്റെ മഹാദശ അപഹാര കാലത്ത് ഒത്തിരി മാത്രം ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. മൂന്നാം ഭാവത്തിൻ്റെ മഹാദശ അപഹാര കാലത്താണ് ചെവി തൊട്ട് ഈ ഇയർ ബാലൻസ് ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നത്, ഇയർ ബാലൻസ് ഇഷ്യൂസ്, ഷോൾഡർ പെയിനൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ശനി ഈ 3, 4 ഭരിക്കുന്നതുകൊണ്ട് അതും ന്യൂട്രലൈസ് ചെയ്യപ്പെടും. പക്ഷേ ബേസിക്കലി ശനിയും ചൊവ്വയുമായിട്ടൊരു നല്ലൊരു റിലേഷൻഷിപ്പ് ഇല്ല. ഇനി അടുത്തത് ശുക്രൻ. ശുക്രൻ എന്ന് പറയുന്ന വൃശ്ചിക ലഗ്നത്തിന് മാരകാഭാവവും ദുർസ്ഥാനവും ഭരിക്കുന്നതുകൊണ്ട് അതൊരു നെഗറ്റീവ് പ്ലാനറ്റാണ്. ഓക്കെ, അപ്പോൾ അതും ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാലഘട്ടമായിരിക്കും. ഇനി ബുധൻ എന്ന് പറയുന്നത് 8 11 ഭരിക്കുന്നതുകൊണ്ട്, 8 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുർസ്ഥാനമാണ്, അതൊരു ബുദ്ധിമുട്ട് ആയിട്ടുള്ള ഭാവമാണെങ്കിലും ലാഭസ്ഥാനത്തിൻ്റെ ഒരു ഹോൾഡുള്ള ഒരു ലാഭസ്ഥാനം 11 ഭരിക്കുന്നതുകൊണ്ട് അതും ന്യൂട്രലൈസ് ചെയ്യപ്പെടുന്നതാണ്. ഇനി ചന്ദ്രൻ എന്ന് പറയുന്നത്, ചന്ദ്രൻ എന്ന് പറയുന്നത് എന്താണ്? 9 ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ്. അത് നാച്ചുറലി നല്ലതാണെന്ന് നമുക്ക് അസംഷൻ ഉണ്ട്. പക്ഷേ ചന്ദ്രൻ ഈ ഗ്രഹങ്ങളെല്ലാം വേറെ ഏതൊക്കെ ഭാവങ്ങളിൽ നിൽക്കുന്നു, പ്ലേസ്മെൻ്റ് ആസ്പെക്ട് ആൻഡ് കൺജങ്ഷൻ വളരെ പ്രധാനമാണ്. ഇനി സൂര്യൻ എന്ന് പറഞ്ഞാൽ കേന്ദ്രഭാവം ഭരിക്കുന്നു. സൂര്യൻ നാച്ചുറലി ഓട്ടോമാറ്റിക്കലി നല്ല ഫലം തരുമെന്ന് പറഞ്ഞാൽ സണ്ണും മാസം കൂടെ ഫ്രണ്ട്സാണ്. അപ്പോൾ സൂര്യൻ നല്ല ഫലം കിട്ടും നമുക്ക് അസ്യൂം ചെയ്യാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹൊറോസ്കോപ്പിൽ ഞാൻ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നടക്കുന്ന ശനി ദശയാണ്. ശനി എന്ന് പറയുന്നത് 2 അപ്പോൾ നാച്ചുറലി ത്രൂ ഔട്ട് ദ സാറ്റൻ ദശ അത് ആൾക്ക് വളരെയധികം ഫിനാൻഷ്യലായിട്ടുള്ള ബുദ്ധിമുട്ടി കൂടെയും വീട്ടിൽ ഭയങ്കര ഇൻസ്റ്റബിലിറ്റി കൂടെ വീട്ടിലെ കാര്യങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടി കൂടെ പോയിട്ടുണ്ടായിരുന്നു. അടുത്ത് വരുന്ന മെർക്കുറി ദശയാണ്. മെർക്കുറി എക്സോൾട്ടഡ് ആയിട്ട് 11 ഭാവത്തിലിരിക്കുന്നു. പക്ഷേലും 3 ഭാവത്തിന് അധിപനായതിനും മെർക്കുറി ദശയിൽ ഇദ്ദേഹത്തിന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫിനാൻഷ്യൽ ലോസ്, ആവശ്യമില്ലാത്തടത്ത് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത് ഒരു കാരണവശാലും ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് പാടില്ല, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പാടില്ല, വേണമെങ്കിൽ ഫ്രീലാൻസിങ് ചെയ്യാം. അത് അതൊന്നും മാത്രമല്ല, ഈ 2 ഇത് 7 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ട്ണർഷിപ്പ്, ബിസിനസ് യൂണിയൻസിൻ്റെ ഭാവമാണ്. ബിസിനസ് യൂണിയൻസിൻ്റെ ഭാവം ത്തിനെ ഭരിക്കുന്ന ഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുസ്ഥാന അധിപനും കൂടി ആയതുകൊണ്ട് ഇദ്ദേഹത്തിന് ബിസിനസ് ചെയ്യാനുള്ള സ്കോപ്പ് വളരെ കുറവാണ്.
ഫ്രീലാൻസിങ് പോലെയല്ല ബിസിനസ്. ഫ്രീലാൻസ് ആണെങ്കിൽ അവിടെ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല നമ്മൾ എടുത്തു കളയാം, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടൊന്നും അവിടെ വരുന്നില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, മഹാദശ എന്ന് പറയുന്നത് എല്ലാ മഹാദശയും എല്ലാ ലഗ്നക്കാർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. ഫോർ എക്സാമ്പിൾ മേഡം ലഗ്നം, ഞാൻ മേഡം ലഗ്നമാണ്, ശുക്രൻ ഇപ്പോൾ ശുക്രദശയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ജനറലി ഒരു അസംഷൻ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശുക്രദശ എല്ലാവർക്കും നല്ലതാണ് എന്നുള്ളതാണ്. പക്ഷേ ഒരു മേഡം ലഗ്നക്കാരന്, സോറി, മേഡം ലഗ്നക്കാരന് ശുക്രദശ വളരെ മോശമായിരിക്കും. പക്ഷേ ഈ ശുക്രൻ എവിടെ നിൽക്കുന്നു, പ്ലേസ്മെൻറ്റ് ആസ്പെക്ട് ആൻഡ് കൺജങ്ഷൻ, ശുക്രൻ എവിടെ നിൽക്കുന്നു, ഏതൊക്കെ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, ഏത് രാശിയിൽ നിൽക്കുന്നു, ഏതൊക്കെ പ്ലാനറ്റ്സിനടുത്ത് കൺജങ്ക്റ്റ് നിൽക്കുന്നു, ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മഹാദശ അപഹാരത്തിൻ്റെ ബലം കണക്കാക്കണമെങ്കിൽ ഈ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലാനറ്ററി റിലേഷൻഷിപ്പും ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടും. ഫോർ എക്സാമ്പിൾ എൻ്റെ ശുക്രൻ എന്ന് വെച്ചാൽ അത്ര മോശമായിട്ടുള്ളതൊന്നുമല്ല, ഫ്രണ്ട്സിനാൽ സപ്പോർട്ട് ചെയ്യപ്പെട്ടാണ് നിൽക്കുന്നത്. പക്ഷേ മരകഭാവത്തിൻ്റെ മഹാദശയിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് നാച്ചുറലി എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇതെനിക്ക് അറിയാം, അതുകൊണ്ട് എനിക്കൊരു ഡിപ്രഷനോ കാര്യങ്ങളോ അങ്ങനെ വിഷമമോ ഒന്നുമില്ല. അല്ലെങ്കിൽ വേറെ അതറിയാത്ത ഒരാളാണെങ്കിൽ ലൈഫിലേക്ക് ഈ ഇവൻ്റുകൾ, ഇങ്ങനെ നെഗറ്റീവ് ഇവൻ്റുകൾ ബാക്ക് ടു ബാക്ക് വരുമ്പോൾ അവരേതായാലും സ്റ്റംബിളായിപ്പോൾ ലൈഫിൽ വളരെയധികം മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിൽ കൂടെയും. കാരണം ശുക്രൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം ഭാവം, ഏഴാം ഭാവം ഭരിക്കുന്നു. രണ്ടാം ഭാവം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വിഗറാണ്, ഒരു ഒരു നമ്മളെക്കുറിച്ച് തന്നെയുള്ളൊരു മതിപ്പാണ്. അതൊക്കെ ഇല്ലാതാകുമ്പോഴത്തേക്കും അറിയാത്ത ഒരാൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ മഹാദശ അപഹാരം എങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന് ഈ ഒരു ക്ലാസ് ഫോളോ ചെയ്താൽ മനസ്സിലാവും. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യണമെങ്കിൽ അത് നല്ല ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള അസ്ട്രോളജർക്കേ പറ്റത്തുള്ളൂ. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് അസ്യൂം ചെയ്യാം. ഓക്കെ, പത്താം ഭാവത്തിൻ്റെ അധിപൻ എൻ്റെ മഹാദശ, പത്താം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നു. പത്താം ഭാവാധിപൻ്റെ മഹാദശയുടെ കാലത്താണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വ്യക്തിക്ക് കരിയറിൽ ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു പൊസിഷൻ ലഭിക്കുമെന്നുള്ളതാണ്. കാരണം ഏഴാം ഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പദപ്രാപ്തിയുടെ ഭാവമാണ്, നമ്മളൊരു പൊസിഷനിലിരിക്കുന്ന ഭാവമാണ്. അപ്പം പത്താം ഭാവാധിപൻ്റെ കാലഘട്ടത്തിലായിരിക്കും ഇയാൾക്ക് അത്രയും നാളെ അലഞ്ഞ് നടന്നിട്ട് ഒരു ജോലി കിട്ടുന്നത്. ഇനി ഒമ്പതാം ഭാവാധിപൻ നാലിൽ നിൽക്കുക. അപ്പോൾ ഒമ്പതാം ഭാവത്തിൻ്റെ അധിപൻ്റെ മഹാദശകാലത്തായിരിക്കും ഇയാൾ ഫോറിൽ പോവുകയും അല്ലെങ്കിൽ ഇയാൾക്ക് നാട്ടിൽ വീട് വെക്കാനും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുന്നത്. സി, നമ്മുടെ ഭാവങ്ങൾ ഏതൊക്കെ ഭാവങ്ങളിലാണ് ഈ ഗ്രഹങ്ങൾ മഹാദശാധിപൻ നിൽക്കുന്നതെന്ന് നോക്കുക. അപഹാരനാഥൻ ഏതൊക്കെ ഭാവങ്ങളിലാണ് നിൽക്കുന്നത് നോക്കുക. ഈ ഭാവങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ആ സമയത്ത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും മേജർലി. പിന്നെ അത് ആസ്പെക്ട് ചെയ്യുന്നത്, ഇപ്പോൾ ശനിയാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ശനിയുടെ അപഹാരകാലത്ത് ആണെങ്കിൽ ശനി മൂന്നാമത്തെ ഭാവത്തിലേക്ക് ആസ്പെക്ട് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഈ പതിനൊന്നാമത്തെ ഭാവത്തിലെ കാര്യങ്ങൾ സംഭവിക്കാം. പതിനൊന്നാമത്തെ ഭാവത്തിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ലോങ് ടേം റിലേഷൻഷിപ്സ്, ന്യൂ ടീം വെഞ്ചേഴ്സ്, ഫോറിൻ കൊളാബറേഷൻസ്, ചാരിറ്റി, അതൊക്കെ ആയിരിക്കും സംഭവിക്കുക. പിന്നെ ശനി അവിടുന്ന് മൂന്നാമത്തെ ഭാവത്തിലേക്ക്, അതായത് സ്വന്തം ബിസിനസ് ചെയ്യാം. മൂന്നാമത്തെ ഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറേജ്, സ്വന്തം വെഞ്ചേഴ്സ് ചെയ്യാനുള്ള സമയമാണ് അയാൾക്ക്. അത് കഴിഞ്ഞാൽ പത്താമത്തെ ഭാവം, ഏഴ് എട്ട് ഒമ്പത് പത്ത് വർക്ക് പ്ലേസാണ് അവിടെ അയാൾക്ക് ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന സമയത്ത് എന്തൊക്കെയാണ്, ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ ആക്റ്റീവ് ആകും എന്ന് ഈ ക്ലാസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അവിടെ എന്ത് റിസൾട്ടാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് സെറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് അതൊരു അസ്ട്രോളജി, നല്ല സ്കില്ലുള്ള അസ്ട്രോളജറിന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്ത് കാര്യത്തിനും ഏലസും പൂജയും ചെയ്ത് തരികിട ജ്യോത്സ്യമായിട്ട് നടക്കുന്നവർക്കോ ഒന്നും അത് പറയാനുള്ള കഴിവില്ല എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പറയും ഇതൊക്കെ പാപമാണ് തെറ്റാണെന്നൊക്കെ അവർ പറയും. അതൊക്കെ അവർ ഈ ജ്യോത്സ്യത്തിന് ഇത്രയും ചീത്തപ്പേര് കൊണ്ടുവന്നത് ഈ തകിടിസ്റ്റുകളും ഏലസുകാരും പൂജക്കാരുമൊക്കെയാണ്. പൂജ ചെയ്താലും ഏലസ് കിട്ടിയാലൊന്നും നമുക്കൊരു മെൻ്റൽ സ്ട്രെങ്ത് ഉണ്ടാകുമായിരിക്കും. പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ ഹൊറോസ്കോപ്പിലെ പ്രോമിസസ് ആസ് ഇറ്റ് ഈസ് നമ്മുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ളതാണ്. ആ സംഭവിക്കുന്ന കാര്യത്തിന് ഇതൊക്കെ പൂജയും ഏലസവും ഒക്കെ വിതരണം ചെയ്ത് മാറ്റിവെക്കാമെന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ലാത്ത കാര്യമാണ്. ഈ കാര്യങ്ങളെ നമ്മൾ ഹൃദയപൂർവ്വം ഓപ്പൺ ഹാർട്ടഡായിട്ട് നമ്മുടെ ലൈഫിലേക്ക് വെൽക്കം ചെയ്യാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിലും ഞാനിങ്ങനെ സി, നമ്മൾ അസ്ട്രോളജർ ആണെങ്കിലും നമുക്കും നമ്മുടെ ലൈഫിനെ കുറിച്ചുള്ള ഒത്തിരി മാത്രം കൺസേൺസും കുട്ടികളെക്കുറിച്ചുള്ള ആശങ്കയും പേരൻസിനെ കുറിച്ചുള്ള ആശങ്കയും നമ്മുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചുള്ള പല കണക്കൂട്ടലുകളുമുണ്ട്. നിങ്ങളൊരു അസ്ട്രോളജറല്ലേ, നിങ്ങൾക്കിതെല്ലാം ശരിയാക്കാൻ പറ്റത്തില്ലെന്ന് ഒത്തിരി പേര് നമ്മളെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റിദ്ധാരണകളാണ്. ഒരു അസ്ട്രോളജറും പ്രപഞ്ചത്തിൻ്റെ നിയമത്തിന് മേലെയല്ല.
നമ്മുടെ ലൈഫിലും ട്രാജഡികൾ സംഭവിക്കും, നമ്മുടെ ലൈഫിലും നല്ല കാര്യങ്ങൾ സംഭവിക്കും, നമ്മുടെ കുട്ടികളുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും, മോശം കാര്യങ്ങൾ സംഭവിക്കും. ഞാൻ കേട്ടിട്ടുണ്ട് കേരളത്തിലെ ഏതോ ഒരു അസ്ട്രോളജർ, ഏത് അസ്ട്രോളജറാണെന്ന് എനിക്ക് അറിയത്തില്ല, അയാളുടെ മകൾ ഓടിപ്പോയി. മകൾ ഓടിപ്പോയപ്പോഴത്തേക്കും ഇയാളോട് ആരോ ചോദിച്ചത്, കവടി നേരത്തെ നിങ്ങൾക്ക് മകൾ എവിടെയാണെന്ന് കണ്ടെത്തിക്കൂടെ? യെസ്, അതൊരു ലോജിക്കലായിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ എൻ്റെ കുട്ടികളുടെ ഹൊറോസ്കോപ്പ് നോക്കിയാൽ എനിക്ക് മനസ്സിലാവത്തില്ല, ഞാനത് ബയാസ്ഡ് ആയിപ്പോകും. അപ്പോൾ എനിക്ക് എന്തെങ്കിലും എൻ്റെ കുട്ടികളുടെ കാര്യത്തിൽ നോക്കണമെങ്കിൽ ഞാനൊരു വേറൊരാളെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഒരു അസ്ട്രോളജറും പ്രപഞ്ച നിയമങ്ങൾക്ക് മേലെയല്ല. എല്ലാ അസ്ട്രോളജറുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ട്രാജഡികൾ കാണും. കല്യാണം, എസ്പെഷ്യലി കല്യാണപ്പൊരുത്തം പറയുന്നവരോട് ഞാൻ പറയുകയാണ്, കല്യാണ മാരിറ്റൽ ഇഷ്യൂസ് ഉള്ള ഒത്തിരി അസ്ട്രോളജി ഫ്രണ്ട്സ് എനിക്കുണ്ട്, ഒത്തിരി അസ്ട്രോളജി ഫ്രണ്ട്സ്. നമുക്ക് വിചാരിക്കുന്ന പോലെ നല്ലൊരു മാരേജ് ഉണ്ടാക്കിയെടുക്കാനും ഈ കുത്തിപ്പഴിപ്പിച്ച് നല്ല കുട്ടികൾ ഉണ്ടാക്കിയെടുക്കാനും സൊസേറിയൻ ഫിക്സ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടിയെ ഉണ്ടാക്കിയെടുക്കാനും ഒന്നും സാധ്യമല്ല. ഈ ഹൊറോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ അതിന് തെളിവാണ്. ഇതിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും, പക്ഷേ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രാസ്പിന് വെളിയിലാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഇപ്പോൾ ദൈവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര വിഡ്ഢിയൊന്നുമല്ല. നമുക്ക് നമ്മൾ എന്ത് തന്നെയാണെങ്കിലും ദൈവത്തിന് വിധേയമായിട്ട് ജീവിക്കണമെന്നാണ് ഈ ഹൊറോസ്കോപ്പൊക്കെ നമ്മളെ കാണിക്കുന്നത്. അല്ലാതെ പൂജ ചെയ്തും പരിഹാരം ചെയ്തും ഒത്തിരി പേരുടെ ചോദിക്കാറുണ്ട് പരിഹാരം, ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ പരിഹാരത്തിനെക്കുറിച്ചുള്ള ഭ്രാന്തമായിട്ടുള്ള ആഗ്രഹം വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അസ്ട്രോളജിൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന ആളാണ്, എനിക്കറിയാം പരിഹാരം ചെയ്യുന്നവരെ അറിയാം, പരിഹാരം ചെയ്യാത്തവരെ അറിയാം. പ്രാക്ടിക്കലായിട്ട് ലൈഫിന് അപ്രോച്ച് ചെയ്യുന്ന അസ്ട്രോളജി ഫ്രണ്ട്സാണ് എൻ്റെ എനിക്കറിയാവുന്നവരിൽ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത്. ഞങ്ങളുടെ അസ്ട്രോളജി ക്ലാസ്സിൽ റെമഡീസ് എന്നുള്ള സബ്ജക്റ്റ് ഞങ്ങളെ പഠിപ്പിക്കുന്നില്ല, അങ്ങനെ ഇല്ല ഒന്നും. ഒള്ളി പ്രെയർ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ വിധേയത്വം, ദൈവത്തിനോട് സബ്മിസീവ് ആയിട്ടിരിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ലൈഫിൽ നല്ലത് സംഭവിക്കും, ചീത്ത സംഭവിക്കും, അതിനെ ഓപ്പൺ ഹാർട്ടഡ് ആയിട്ട് വെൽക്കം ചെയ്യുക. ഇപ്പോൾ മഹാദശാപഹാരം മനസ്സിലാക്കിയാലും ഓക്കെ, നിങ്ങൾക്ക് പ്രിപ്പയർ ആയിട്ടിരിക്കാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക 6-ാം ഭാവാദിമൻ്റെ 5-ാം ഭാവാദിമൻ്റെ മഹാദശാപഹാരം വരികയാണ്, ആ സമയത്ത് നിങ്ങൾക്ക് എന്താണെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി പഠിക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ജയ് ഹിന്ദ്.